ഞാനിപ്പോ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. പാലോട് എന്ന സ്ഥലത്തെ ഇളവു പാലത്തിനടുത്താണ്. ഇവിടെ എന്താ പറയാ, ഇവിടെ ഇതിന് മുന്നേ ഞാൻ ഒത്തിരി പ്രാവശ്യം വന്നിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ഇവിടെ ഇപ്പോ ഞാനൊരു ദൗത്യത്തിലാണ്. ദൗത്യം എന്ന് പറയുമ്പോ അത് ഡാം കൂടി എടുക്കാൻ പറഞ്ഞാൽ കൊള്ളായിരിക്കും അല്ലേ. ഇവിടെ ഇവിടെ ഒരു രാജകുമാരെ കണ്ടത് മൂന്നാല് ദിവസങ്ങൾക്ക് മുന്നേ എന്നെ വിളിച്ചു. അപ്പൊ ഞാനിവിടെ വരുമ്പോ അദ്ദേഹത്തെ കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ ഇന്ന് രാവിലെ ഏകദേശം 11:30 രണ്ടും ചെറുപ്പക്കാരനെ അറിയിക്കണം. അപ്പൊ മെനിക്കാൻ തന്നെ ഞങ്ങൾ പാറയൊക്കെ പൊളിച്ചിട്ട് പോയി കിട്ടിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ട്, രണ്ടു ദിവസം കഴിഞ്ഞ് നോക്കാൻ പറഞ്ഞു. അപ്പൊ ചെറുപ്പക്കാര് അദ്ദേഹത്തെ നോക്കി നിൽക്കുന്നില്ല. അപ്പൊ ഇന്ന് രാവിലെ ഇന്ന് 11:30 അദ്ദേഹത്തിനെ കണ്ടു എന്ന് എന്നെ വിളിച്ചു. അപ്പൊ എന്നാൽ നമ്മൾ വന്നു ആ സമയം തൊട്ട് 11:30 പോകുന്നു. ഈ സമയം വരെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ ഇതെങ്ങനെ കുറച്ചിറങ്ങി വരും, വീണ്ടും തിരിച്ചു പോകും. ഇതിലൊക്കെ ഉപരി എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ 150-ാമത്തെ രാജകുമാര അതിഥിയാണ്. അതിലുപരി നല്ല വലുത്, ചെറുതൊന്നുമല്ല, നല്ല വലുത്, ഏകദേശം ഒരു 10 വയസ്സിന് മേലെ പ്രായമുള്ള, ഏകദേശം ഒരു 15 അടിയോളം നീളമുള്ള രാജകുമാര എന്നറിയപ്പെടുന്ന, കിങ് കോബ്ര എന്നറിയപ്പെടുന്ന ആണ് അതിഥിയാണ്. നമ്മളെന്തായാലും സമയം നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട കുറേ ചെറുപ്പക്കാർ ഇവിടെയുണ്ട്. കുറേ ആൾക്കാർ മേളിൽ നിൽപ്പുണ്ട്. അവരെ കാണിക്കാൻ മതി. അവരെ ഉൾപ്പെട്ടുക മാത്രമല്ല, അവർക്കൂടെ വേണ്ടി നമ്മുടെ മേളിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോകാണ്ട്. അപ്പോൾ നമ്മളെന്തായാലും മേളിലൊരു ഗ്രൗണ്ട് ഉണ്ട്, അങ്ങോട്ട് കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ എൻ്റെ കാലിൽ ഇദ്ദേഹത്തെ പിടിക്കുന്നതിൽ എനിക്ക് കാലിൽ കുപ്പിച്ചിട്ടുണ്ട്. കുപ്പിച്ചു കൊണ്ടിട്ട് നല്ല മുറിവുണ്ട്, നല്ല ക്ഷീണമുണ്ട്, നല്ല ബ്ലഡ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വലിയ മുറിവാണ്. അപ്പോൾ നമ്മളെന്തായാലും സമയങ്ങളിൽ ഇദ്ദേഹത്തെ നമ്മൾ മേളിലേക്ക് കൊണ്ടുപോവുകയാണ്. ചേട്ടാ വഴിയിൽ നിൽക്കല്ലേ. ഞാൻ പോകുന്നുണ്ട്. ഫാൻസ് നനയോ? കുഴപ്പമില്ല. ഓക്കെ പാ. റെഡിയാണ്. ആലോചിക്കണം. നല്ല മുറിവാണത്. നല്ല മുറിവാണ്. കുഴപ്പമില്ല. ഞാൻ റെഡി. ഗ്രൗണ്ടിൽ പോ, ഗ്രൗണ്ടിൽ പോ. ഞാൻ റെഡിയാണ്. രണ്ടു ദിവസത്തെ േ കേറാം. ഷൂ അങ്ങ് എടുക്കട്ടെ. എടുത്തോ. ഒരു കഴിഞ്ഞില്ല. ചവിട്ട് കറക്റ്റ് അല്ല. ഒരാൾ പിടി.
ചാക്കിലാക്കാന്ന് പറയട്ടെ. പിന്നെ കാണിച്ചാ മതി കേട്ടോ. ചേട്ടാ എല്ലാരും ഒരു സൈഡ്, ആ സൈഡ്, ആ സൈഡിൽ പോട്ടെ. എല്ലാരും ഒരു സൈഡിൽ പോട്ടെ ചേട്ടാ. എല്ലാരും ഇങ്ങനെ ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, നിങ്ങൾ ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. സൂര്യപ്രകാശം ഉണ്ട് കേട്ടാ, സൂര്യപ്രകാശം. ഈ സൈഡ് വന്നാൽ അവർക്കല്ല ലൈവ് പൊക്കോണ്ട്. നിങ്ങൾ എല്ലാവരും ലൈവ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുകയാണ്, നിങ്ങൾ എല്ലാവരും ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ്. ഇപ്പൊ പിന്നെ ഇടാനുള്ള ഇപ്പൊ പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം, കാരണം എന്റെ ജീവിതത്തിൽ അങ്ങനെ 150-ാമത്തെ ഈ നൂറ്റി 150-ാമത്തെ അതിഥി, ഏകദേശം 10 വയസ്സുള്ള പ്രായം, ഏകദേശം 14 അടി 15 അടിയോളം നീളം ആണാണ്. പക്ഷെ ഇവിടെ ഇവിടെ ഒരു കാരണവശാലും ഈ ഭാഗത്ത് രാജമമ്പല ഈ അടുത്തടുത്ത് കണ്ടായിട്ട് അവർ പറയുന്നില്ല, പറയപ്പെടുന്നില്ല. പക്ഷെ എന്നാലും ഒരു കാര്യമുള്ളത് എനിക്ക് തോന്നുന്നു, ഇതിൻ്റെ അടുത്ത് കുട്ടത്തി എന്ന് പറഞ്ഞ ഞാൻ കുറച്ച് ആൾക്ക് മുന്നേ ഒരു രാജമമ്പല അതിഥിയെ പിടികൂടിയിരുന്നു. ഇന്ന് യഥാർത്ഥത്തിൽ സേക് മാസ്റ്റർ ടീം നമ്മളിപ്പോൾ സഞ്ചരിച്ചിട്ടില്ലായിരുന്നു. സഞ്ചരിച്ചിരുന്നുവെങ്കിൽ നല്ലൊരു എൻ്റെ ജീവിതത്തിൽ 150-ാമത്തെ കിംഗ് ഓഫ് അഥവാ രാജമമ്പല രക്ഷസർപ്പം അതിഥി, 10 വയസ്സുള്ള പ്രായം, 15 അടിയോളം. ഇത് പാലോട് റേഞ്ചിൻ്റെ കീഴിൽ നിന്നാണ് പിടികൂടുന്നത്. ഇവിടെ നമ്മൾ ആരെയും അറിയിച്ചിട്ടില്ല. അതിന് കാരണം ഇവിടെ മെയിൻ റോഡിൻ്റെ സൈഡ് ആയതുകൊണ്ട് നമ്മൾ അധികം പബ്ലിസിറ്റി കൊടുത്തില്ല. 3-4 ഞങ്ങൾ, ഞാനിവിടെ വരുമ്പോൾ 2 ചെറുപ്പക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അത് ഞാനിവിടെ വരുമ്പോൾ 2 ചെറുപ്പക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അവരോട് ഞാൻ മെനിയാന്ന് പറഞ്ഞു പോയി. 2 ദിവസം കഴിയുമ്പോൾ അതിനെ വീണ്ടും കാണാൻ പറ്റുമെന്ന്. അതുപോലെ ഇന്ന് രാവിലെ അവർ കണ്ടോണ്ട് എന്നെ വിളിച്ചപ്പോൾ കൊല്ലം ജില്ലയിൽ ആയൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കോൾ അറ്റൻഡ് ചെയ്യേണ്ടി നിൽക്കുകയായിരുന്നു. എന്നാലും അത് കഴിഞ്ഞു ഇവിടെ വന്ന് ഞങ്ങൾ 11:30 മുതൽ ഞങ്ങൾ 5-6 പേര് ഇവിടെ കുത്തിയിരിക്കുകയാണ്. ഇതേ ഇറങ്ങി വരുന്നതാണ്, ഇറങ്ങി വരും, വീണ്ടും വാഹനം പോകും, തിരിച്ചകത്തേക്ക് കടന്നു പോകും. എന്തായാലും എന്നെ സ്നേഹിക്കുന്ന, എന്നെ പ്രോത്സാഹിക്കുന്ന, അല്ലെങ്കിൽ എന്നെ വളർത്തുന്ന എൻ്റെ മലയാളികളായ ഗൾഫ് മലയാളികൾക്ക് വേണ്ടിയാണ് ഞാൻ കൂടുതലായിട്ട് ലൈവ് വരുന്നത്. കാരണം അവരെന്നോട് എനിക്കൊരു അപകടം പറ്റി കിടക്കുമ്പോഴൊക്കെ എന്നെ ചെറുതായിട്ടാണെങ്കിൽ പോലും വളരെയധികം സഹായിക്കുന്ന, എനിക്കൊരു പാമ്പ് കഴിയേറ്റ് ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എനിക്ക് ട്രീറ്റ്മെൻറ്റിന് ഒക്കെ ആയിട്ട് എന്നെ സഹായിക്കുന്ന ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് നമ്മുടെ ഗൾഫ് മലയാളികൾ. അവർക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഈ അടിപൊളി
അടിപൊളി രാജ്യമുണ്ട്. ഏകദേശം 15 അടിയോളം നീളം, 15 അടിയിലേറെ നീളം വരുന്ന ഏകദേശം 10 വയസ്സോളം പ്രായമുള്ള കിങ് കോബ്ര ആദിനി ഇദ്ദേഹത്തെ എനിക്ക് എല്ലാവരും ഈ ഈ നിൽക്കുന്ന നല്ലവരെല്ലാം നാട്ടുകാരുടെ സമീപനം മെനിയാന്ത പോലെ അല്ല, മെനിയാന്ന് വളരെ അടുത്ത ആൾക്കാർ വന്നു. ഇന്നിപ്പോൾ എല്ലാവരും ഒരു നിശ്ചിത അകലത്തിൽ അകലം പാലിച്ച് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ ഈസിയായിട്ട് നമുക്ക് ഇദ്ദേഹത്തെ പിടിവിടാൻ കഴിഞ്ഞത് വളരെ ഈസിയായിട്ട്. ഞങ്ങൾ 11:30 വന്നതാണ്, ആരും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ 4-5 പേര് എൻ്റെ വണ്ടി ഞങ്ങൾ ദൂരേക്ക് മാറ്റിയിട്ട് 3-4 ചെറുപ്പക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നോക്കാം, വലിയൊരു അതിഥി ഇദ്ദേഹത്തെ നിങ്ങൾക്ക് മുന്നിലേക്ക് അവസാനമായി. അവസാനമായി ഇങ്ങോട്ട് പക്ഷേ ഇങ്ങോട്ട് പോയി അവസാനമായി എല്ലാവർക്കുമായി, എല്ലാവർക്കും മുന്നിലേക്ക്, എല്ലാവർക്കുമായി, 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 എല്ലാവർക്കും ഓക്കെ. എന്തായാലും ഇനി എനിക്ക് എന്തായാലും അധികം സമയം എടുക്കണം, കാരണം കയ്യിൽ കാലിലേക്ക് നല്ലൊരു മുറിവ്, കാലിലേക്ക് നല്ലൊരു മുറിവ് കിട്ടിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ഇതൊക്കെ ചാക്കിലാക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്ന എല്ലാ നല്ലവരായ ഗൾഫ് മലയാളികൾക്കും അതുപോലെ തന്നെ അറബാബുകൾ ഉൾപ്പെടെ ഇംഗ്ലീഷുകാരുൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒരു ബിഗ് സല്യൂട്ട്. അതിലുപരി ഇത്രയും നേരം എന്നോടൊപ്പം സഹകരിച്ച ഒരു 10 ചെറുപ്പക്കാർ, ആരും അറിയാതെ എക്സ് കോളനിയിലെ ഒരു 10 ചെറുപ്പക്കാർക്ക് ഒരു ബിഗ് സല്യൂട്ട്, ഇവിടുത്തെ നല്ലവരായ നാട്ടുകാർക്ക് ഒരു ബിഗ് സല്യൂട്ട്. എന്തായാലും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് ഇന്നത്തെ ഈ ദിവസം, അതായത് 2018 11 4-ാം തീയതി എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിനമാണ്. കാരണം ഈ 149 എന്ന് പറഞ്ഞ് നിൽക്കാൻ തുടങ്ങി 2-3 മാസമായി. പക്ഷെ ഇപ്പോൾ എനിക്ക് എന്തായാലും 150 എന്ന് പറഞ്ഞാൽ ആ കോറത്തിലേക്ക് എത്താൻ കഴിഞ്ഞു, തെളിപ്പിക്കാൻ കഴിഞ്ഞു. എന്തായാലും ഈ അതിഥിയെ നമ്മൾ ചാക്കിലാക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, ബിഗ് സല്യൂട്ട്.